മെഡിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് പ്രയോജനപ്പെടുന്ന ഫിസിക്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട 100 പോയിന്റുകളിൽ 45ാമത്തേത് നമ്മുടെ ഹീറ്റ് എഞ്ചിൻ റെഫ്രിജറേറ്റർ പ്രിൻസിപ്പിൾസ് ആൻഡ് റെലവൻ്റ് റിലേഷൻസ്. നമുക്കറിയാം, ഹീറ്റ് എഞ്ചിൻ അറ്റ് ഫസ്റ്റ് മനസ്സിലേക്ക് വരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കൺസെപ്റ്റാണ്. ഇറ്റ് ഈസ് എ ഡിവൈസ് ടു കൺവേർട്ട് ദ ഹീറ്റ് എനർജി ഇൻ ടു മെക്കാനിക്കൽ എനർജി. വളരെ പ്രധാനപ്പെട്ട ഇത്. സോ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 3 പാർട്സ് ആണ്. ഒന്ന്, ദാറ്റ് സോഴ്സ്, ദാറ്റ് ഈസ് ഹിയർ ദ സോഴ്സ് അറ്റ് ഹയർ ടെമ്പറേച്ചർ. ആൻഡ് ദ നെക്സ്റ്റ് പാർട്ടായിട്ട് നമ്മുടെ മനസ്സിൽ വരേണ്ട കൺസെപ്റ്റാണ് വർക്കിംഗ് സബ്സ്റ്റൻസ്. ആൻഡ് ദ തേർഡ് വൺ, ദാറ്റ് സിങ്ക് അറ്റ് ലോവർ ടെമ്പറേച്ചർ. So that working substance do work to the outside. So that is the main 3 parts with that heat engine. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മനസ്സിൽ വരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കൺസെപ്റ്റാണ് ഇറ്റ്സ് എഫിഷ്യൻസി. സോ ദാറ്റ് ടേക്ക് ദ വാല്യൂ ആസ് 1 മൈനസ് QL ഡിവിഷൻ ബൈ QH. അപ്പോൾ Q എന്ന് പറയുന്നത് എമൗണ്ട് ഓഫ് എനർജി ഹിയർ അറ്റ് സിങ്കിൻ്റെ ടെമ്പറേച്ചറാണ്. സിങ്കിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള എനർജിയാണ് QL. സോഴ്സുമായിട്ട് ബന്ധപ്പെട്ട എനർജിയാണ് H ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യാം. അത് ടെമ്പറേച്ചറിൻ്റെ രൂപത്തിൽ നമ്മൾ എഴുതുമ്പോൾ വി ക്യാൻ റൈറ്റ് ആസ് TL ബൈ TH. വളരെ പ്രധാനപ്പെട്ട റിലേഷൻ. റിവേഴ്സ് പ്രിൻസിപ്പിളാണ് നമ്മുടെ റെഫ്രിജറേറ്ററിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്, അത് ഓർക്കുക. സോ അങ്ങനെ വരുമ്പോൾ സി ദാറ്റ് വർക്ക് ഡൺ ഓൺ ഇറ്റ്. സോ ദാറ്റ് ഈസ് ഹിയർ ദ വർക്കിംഗ് സബ്സ്റ്റൻസ്, ദ ഇമ്പോർട്ടൻറ്റ് പാർട്സ്. ആൻഡ് ദെൻ നെക്സ്റ്റ് ഹിയർ ദ സോഴ്സ് അഗൈൻ അറ്റ് ഹയർ ടെമ്പറേച്ചർ. QH എനർജി ഉണ്ടെന്ന് നമുക്ക് പറയാം. സോ ദാറ്റ് ഈസ് എ സിങ്ക് അറ്റ് ലോവർ എമൗണ്ട് ഓഫ് എനർജി. സോ ദാറ്റ് ഈസ് ദ കൺസെപ്റ്റ്. സോ സിങ്കിൽ നിന്ന് എമൗണ്ട് ഓഫ് എനർജി സ്വീകരിച്ച് നമ്മൾ ഔട്ട്സൈഡ് ഹയർ ടെമ്പറേച്ചറിലേക്ക് വീണ്ടും കൊടുക്കുന്നു എന്നൊരു കൺസെപ്റ്റ് ഹിയർ. സോ അവിടെ നമ്മുടെ റെലവൻ്റ് ആയിട്ട് നമ്മുടെ മനസ്സിൽ വരേണ്ട കൺസെപ്റ്റാണ് കോഎഫിഷ്യൻ്റ് ഓഫ് പെർഫോമൻസ്. വളരെ പ്രധാനപ്പെട്ട കാര്യം. സോ ദാറ്റ് ഈസ് ഡിനോട്ടഡ് ആസ് ബീറ്റ ഈക്വൽ ടു heat extracted, actually the heat extracted by that work done. So that is a relevant equation. So we can write as QL division by that QH minus QL. So or equal to T2 by that 1 minus T1 minus T2. So ഇവിടെ T2 എന്ന് പറയുന്നത് ലോവർ ടെമ്പറേച്ചർ എന്നൊരു കൺസെപ്റ്റ് ഓർക്കുക. വളരെ പ്രധാനപ്പെട്ട ഇക്വേഷൻസ് ആണ്. സോ അത് ഓർമ്മ വെക്കുക. നമ്മുടെ പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാം. സോ വി ക്യാൻ ഗോ വിത്ത് എ വെരി ഗുഡ് കൺസെപ്റ്റ്. എ റെഫ്രിജറേറ്റർ എക്സ്ട്രാക്ട്സ് ഹീറ്റ് ഫ്രം വാട്ടർ അറ്റ് 0 degree Celsius and reject it to room at 24.4 degree Celsius. The work required by the refrigerator for every 1 kilogram of water converted into ice. So ice, the Latin here of ice is given as 336 kilojoules per kilogram. So ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന മാസ് എന്ന് പറയുന്നത് 1 kilogram ആണ്. അവൻ്റെ ഇനിഷ്യൽ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 0 degree Celsius എന്ന് പറയുന്നത് T2 ആയിട്ട് നമുക്കിവിടെ കൺസിഡർ ചെയ്യാം, ലോവർ ടെമ്പറേച്ചർ. സോ അതിനെ നമ്മൾ സെൽഷ്യസിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്യാം. ആസ് 0 + 273. സോ ദാറ്റ് ഈസ് 273 Kelvin. അപ്പോൾ നമ്മുടെ ഹയർ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 24.4 ഡിഗ്രി ആണ്. സോ വി ക്യാൻ കൺവേർട്ട് ഇറ്റ് ടു ദാറ്റ്. സോ വി ഗെറ്റ് ദ കൺസെപ്റ്റ് ആസ് ഇസ് ഈക്വൽ ടു 297.4 Kelvin. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ആദ്യം കണ്ടുപിടിക്കേണ്ടത് വാട്ട് ഈസ് ദ total heat produced per kilogram of mass. അപ്പോൾ 1 kilogram വരുമ്പോൾ എന്തുമാത്രം ഹീറ്റ് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നു? സോ സിമ്പിളായിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. സോ 1 into 336. സോ ദാറ്റ് മച്ച് കിലോജൂൾ. പക്ഷെ നമുക്ക് സിമ്പിളായിട്ട് അറിയാം ആസ് Q1 by Q2 എന്ന് പറയുന്നത് T1 by T2 ആണ്. അത് കാരണം നമുക്ക് സിമ്പിളായിട്ട് Q1 നമുക്ക് കണ്ടുപിടിക്കാം. കാരണം Q2 നമ്മൾ ഓൾറെഡി ഇവിടെ കണ്ടുപിടിച്ച് കഴിഞ്ഞു.
So that is equal to T1 by T2 into Q2. So that is equal to 297.4 by 273 into 336. So you get the value as 366 kilojoule. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് വർക്ക് റിക്വയർഡ് ബൈ ദ റെഫ്രിജറേറ്റർ. So you know that is equal to Q1 minus Q2, the difference in energies. So 366 minus 3336. So we get the concept as answer as 30 kilojoule. So that is the answer. അപ്പോൾ നമ്മുടെ പ്രിലിമിനറി ആയിട്ട് നമ്മുടെ റെഫ്രിജറേറ്ററിൻ്റെ തിയറി അറിയാമെങ്കിൽ you can go with the answer, no doubt at all. So students, try to do maximum MCQs. Take care. God bless you.